അനപത്യ ദാരിദ്ര്യം. രചന MP രാമദാസ്. ആലാപനം പാർവതി പട്ടാമ്പി. കൈലാസ ലോകത്തു നിന്നിറങ്ങിയെന്ന് പാർവതിയും പരമേശ്വരനും ഭൂമിയിൽ വന്നവതാരമെടുത്തവൻ വേടനായി ദേവി വേടത്തിയും. കൈലാസ ലോകത്തു നിന്നിറങ്ങിയെന്ന് പാർവതിയും പരമേശ്വരനും ഭൂമിയിൽ വന്നവതാരമെടുത്തവൻ വേടനായി ദേവി വേടത്തിയും. ചുറ്റി നടന്നോരി ലോകം മുഴുവനായി കണ്ടു പലവിധ കാഴ്ചയപ്പോൾ. എത്രയോ സുന്ദരമാണ് ഭൂലോകമെന്നേവമാദേവി മൊഴിഞ്ഞിതപ്പോൾ. നാഥേ ഇനിയുണ്ട് കാഴ്ചകളേറെയായി കാണുവാൻ ഖേദമോടിന്നിവിടെ. ശങ്കയായി ദേവിക്കിതെന്തുള്ളൂ ആർദ്രമായി കാണുവാൻ സുന്ദരദാത്രി ഇതിൽ. ചൂണ്ടുവിരൽ നീട്ടി ദൂരെ മഹാദേവ നേകി ഭവലോക ദർശനങ്ങൾ കാണിച്ചിതൊന്നൊന്നായി ശൈലാദ്രിനാഥയെ കണ്ണു നിറയ്ക്കുന്ന കാഴ്ചയെല്ലാം. രോഗാതുരമായി ശയിക്കുന്നതേറ്റം പരിതാപമോടെ മനുഷ്യരത്രേ. അങ്ങേ തലക്കലായി കാൺമുവയോജന ആലംബഹീനരായി കേണിടുന്നു. ക്ഷുത്തിനാൽ കേഴുന്ന കുഞ്ഞിനെ കൈകളിൽ താങ്ങിയോരമ്മയും തേങ്ങിടുന്നു. ഇറ്റുകൊടുക്കാൻ മുലപ്പാലു പോലും അതില്ലാതെ മാതാവ് കേണിടുന്നു. മധ്യവയസ്കരായുള്ള മിഥുനങ്ങൾ തേങ്ങിടും കാരണമാരാഞ്ഞതും പുത്രദുഃഖത്താൽ മരുവുന്നിവരെന്നതുത്തരമായി ദേവനോദി പോലും. ഏവമിതെത്രയും ദൈന്യമിവർക്കെന്തേ കുഞ്ഞുങ്ങളില്ലാതലഞ്ഞിടുന്നു. ഹന്ത കഷ്ടം ഭവാനാമിഥുനങ്ങളെ പുത്രലാഭത്തിനനുഗ്രഹിക്കൂ. പുത്രദുഃഖത്തെക്കാൾ എത്രയോ ഭീകരം ദാരിദ്ര്യ ദുഃഖമാണെന്ന ശംഭു ചൊന്നതു കേട്ടോരു ദേവിയും തർക്കമായി ദൈവങ്ങളാകെ പരിഭ്രാന്തരായി. സംശയനാശം വരുത്തുവാൻ വിഷ്ണുവും ബ്രഹ്മാവും എത്തി സവിധമപ്പോൾ. 33 ദേവകളും വന്നണി നിരന്നാലംബമേകിടാനായി. ബോധ്യമായില്ലത് പാർവതിക്കപ്പോഴും മനപത്യ ദുഃഖം വലുതു തന്നെ. രുദ്രൻ പീഡിച്ചതാം മുയലിന് കൊമ്പ് രണ്ടെന്നതും വീട്ടില്ലതങ്ങ് താനും. എത്തി തിരിച്ചവർ ഹൈമവൽ ഭൂമിയിൽ കാലങ്ങളേറെ കടന്നുപോയി. ബാലകരേഴുപേരുണ്ടായി മക്കളായ മോദമോടെ വസിച്ചു നീനാൾ. ഗാർഹസ്ഥ്യകാലം കഴിഞ്ഞു മഹേശ്വരൻ സന്യാസ സഞ്ചാരിയായി ഇറങ്ങി. ഒപ്പമാദേവതാലോകത്തു വന്നു ഭവിച്ചു കലശലായി ദാരിദ്ര്യവും. പൈതാഹ ശാന്തി അകറ്റുവാൻ മേലാതെ പരം തളർന്നു പോയി ദേവതകൾ. ആർത്തരായി കേണവർ ദേവഗണങ്ങളും നാഗലോകത്തിനും നാശമായോ. കൂടെയായി കാണുന്നു ഹേമതൻ പുത്രരും വീഴുന്നീ ധൂഴിയിൽ ഒന്നതൊന്നായി.
ക്ഷുത്തിനൊപ്പം പുത്രനഷ്ടം സഹിയാതെ കേഴുന്നു ഹൈമവൾ ശൈലപുത്രി. ഏറെയുയരത്തിൽ ദൃശ്യമായപ്പോൾ ഒരു നല്ല വാഴപ്പഴക്കുലയും പുത്രജടങ്ങളിലേറിനാൾ പാർവതി കൈയൊന്നതെത്തി പിടിച്ചിടുവാൻ. പ്രത്യക്ഷനായി പരമേശ്വരൻ പുനഃ ചോദ്യമെറിഞ്ഞിതു ദേവിയോടായി. അനപത്യ ദുഃഖമോ പൈതാഹ ദുഃഖമോ ഏതാണിന്നേറ്റം കഠിനമെന്ന്. പാർവതി വീണിനാൾ കാൽക്കൽ ഭഗവാന്റെ പുഞ്ചിരി തൂകി ജടാധാരിയും. പിന്നെ അതെല്ലാമേ മായയാണെന്നതും ദൃശ്യമാക്കി രുദ്രദേവനപ്പോൾ. പാർവതി വീണിനാൾ കാൽക്കൽ ഭഗവാന്റെ പുഞ്ചിരി തൂകി ജടാധാരിയും. പിന്നെ അതെല്ലാമേ മായയാണെന്നതും ദൃശ്യമാക്കി രുദ്രദേവനപ്പോൾ. ദൃശ്യമാക്കി രുദ്രദേവനപ്പോൾ.